സ്നേഹത്തിന്റെ അതിർവരമ്പുകളില്ലാതെ നമ്മെ സ്നേഹിക്കാൻ കഴിയുന്നവരാണ് പെറ്റ്സ് അഥവാ വളർത്തുമൃഗങ്ങൾ. സ്ട്രോക്ക്, ഹാർട്ട് അറ്റാക്ക് മുതൽ കേരളത്തിൽ ഇന്ന് സർവ്വസാധാരണമായ ഡിപ്രഷൻ വരെ ഇല്ലാതാക്കാൻ വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങൾക്ക് സാധിക്കും എന്ന് പഠനങ്ങൾ വെളിപ്പെടുത്തുന്നു. ഇത്തരം പെറ്റ്സിൽ പ്രായഭേദമന്യേ ആർക്കും വളർത്താവുന്നതാണ് പൂച്ചകൾ. ഇത്തരം പൂച്ചകളെ വളർത്തുന്ന ഇരിഞ്ഞാലക്കുടയിലെ കണ്ടേശ്വരത്തുള്ള ഞങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. പേർഷ്യൻ, ഹിമാലയൻ തുടങ്ങിയ ഇനം പൂച്ചകളെയാണ് ഇവിടെ വളർത്തുന്നത്. കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ തന്നെ കുത്തിവെപ്പുകളും ആളുകളുമായി ഇണങ്ങാനുള്ള പരിശീലനവും നൽകിയിട്ടുണ്ട്. ഓരോ പൂച്ചകളുടെയും ആരോഗ്യസ്ഥിതി സംബന്ധിച്ച രേഖകളും കൃത്യമായി സൂക്ഷിച്ചു വയ്ക്കും. വിൽപ്പന സമയത്ത് ഇവ ഉടമസ്ഥന് അപ്പോൾ തന്നെ കൈമാറും. ഇത് പൂച്ചകളെക്കുറിച്ച് ശരിയായ അറിവ് ലഭിക്കാനും ഭാവിയിലെ പരിചരണത്തിനും സഹായകമാകും. ഇരിഞ്ഞാലക്കുട ബസ് സ്റ്റാൻഡിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ ദൂരമേ ഞങ്ങളുടെ വീട്ടിലേക്കുള്ളൂ. ട്രെയിൻ മാർഗം വരുന്നവർക്ക് ഇരിഞ്ഞാലക്കുട റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി അവിടെ നിന്ന് ബസ് സ്റ്റാൻഡിലേക്ക് ടിക്കറ്റ് എടുക്കാം. ഒരു വളർത്തുമൃഗം എന്നതിലുപരി വീട്ടമ്മമാർക്കും ജോലിയുള്ളവർക്കും പ്രായഭേദമന്യേ ഒരു ബിസിനസ് എന്ന രീതിയിൽ കൊണ്ടുപോകാവുന്നതാണ് ആലങ്കാരിക പൂച്ച വളർത്തൽ. വീട്ടിൽ 5-10 അലങ്കാര പൂച്ചകൾ ഉണ്ടെങ്കിൽ അവയുടെ കുഞ്ഞുങ്ങളെ വിറ്റ് തന്നെ മാസത്തിൽ നല്ലൊരു വരുമാനമുണ്ടാക്കാം. അലങ്കാര പൂച്ചകൾക്ക് പുറമെ ഇമ്പോർട്ടഡ് റോട്ട്വീലർ ഡോഗുകളെയും ലഭ്യമാണ്.